Hello. Apa deh, jana hair coloring yang kacih itu. Dan dalam tu ada beberapa perangkat yang laku kacih itu terlalu video atau ini. Apa jana erandu sengkai ni terlalu ini orang video urutkan itu. Anu, nama lor ibu guna orang mana atai milan coloring itu. Apo adukai ini ter, ini kira atri ini kono erere ay, adalah yang kai ini apo. Apo erere kai itu na hair wash itu. Apo adalah kai ini atri ini ni kira video urutkan ay illa. Pinne adukai ini ter, pitiya tu pasangan orang ni kira ini apo ne. Anda lihat atri atau mana tu ni paraya ni ni nyombong dia. Ini kita tiap malam ada paraya ni. Amma diri orang pasti ada depression ayam. Adanya ini yoru ippe jari video dekana dua sahaja ini orang tu coola ini kerja ni yoru video dekana tu. Apo ippe orang ni orang pasti orang negeri orang ni dewan ni kudu paraya ni kerja berita pasti ada. Sandosha, nama macam sandosha ke beri opo ayatah. Ini jangan orang ikir hair color ni je yula. Nyakkan aja lah, kalau tu je ide ni, shalat. Dada, ini baru mulai dah tumbat dan mulai dah. Ada apa lah? Dada, ini macam tu je ide tu. Kalau kamera ni, kanan nada terdolam clear, ane, lengan ni kan doram, ini dah tarik, ni dah ni kari illa. Ini yang macam tu je ide tu. Pindah mulai dah, ada tumbuh macam tu kelak je ide tu. Dan dila, kan dila. Kalau tu je kan, dada sampun tu orang ni le hair already. Hair wangir dry ya, atau lalu hair ane dia. Ada paripet itu wangir lalu odini kala kata sesuatu hair ane dia. Ane ada kerjaan hair coloring mudi cie itu ni pula. Ini mudi, entar ya. Mereka canggiri nari le, canggiri nari ni kata kasih tau ni kita pernah. Amma diri kola. Nyai papa video kerana mereka video ni wah dikelan. Nyai baru ni le, karan di ni korang cepat ni Midland dengan boleh dua sorang itu iya lalu kalian karan ni le. Apa, ini malah kalian baru situasi ni itu karena. Widnu lili outdoor dan area, baru irind kalau setelah lepa. Madak kari ni pernah kahang cerita ni tu. Madak kari ni mana mana mudik ke daerah kita. Padahalnya orang tu, anak aku widinnya baru adik kecik video urukan. Apa widinnya baru adik kecik video urukan mana problem? Roti kudian kari kalau pernah kahang cerita ni tu aku kecam mari urus hati yang berada. Eh, ni kalau ada mindi ni ada. Apa, ni pangan ni lila, tarik tu lila, nalu mandi kalau kari kalau macam itu, mereka tu kalau kita aman ni. Apa, hendak mana baru ada hair coloring ni le. Apa? Amma diri dry ya, itu ni. Jadi, apa ni ke? Aduh, dan ni, entah orang sanggala, entah pinya orang tu, di bawah ni, ini entah hair style ke, itu mana lepas hari kum nak kena entah macam apa. Pasalnya, entah raya hair style, lah, orang ni entah orang orang main apa, kan tidak, entah raya orang entah kerja entah orang main apa, kan tidak lah saji. Entah pastel ni. Aduh ni, aduh lah, anda raga setan parang ni, entah apa ni, ni untuk bayi ya. Anda jatuh mata ni, kengah, cibik ke, sehiru entah tidak. Amma ada korai cipta gitu, ini kekan itu belum hilang. Kalau dah asli ni, ada mudi agak mengeri setan. Apa yang asli malam ni, aku mudi nak shipi cili ni, sendiri anggota wanita kecil itu hair coloring ni kerja, paranya kalau pulik, kerana kami jari cili. Nenek porum, nama kita henna ya, hair coloring ni ada use ya, nama kita henna ni lebih true tak kita apa, dah asli. Nenek jari ni, anak anggota itu cili dengan anak bos. Dah kecil kan, mana pun ini kalau ada kekan itu, ni bami. Ni ini porto orang kan, dinda jangan ini porto orang itu tuh kau undo gula, anggana ada asta per, aduh dulu tuir tu. Agi pak orang orang naga ramu udah empo orang illa, pinnya, cie atyaush, anda raya, nama lo supermarket lom just tiga ini usah kau undo ayarn. Nenek cuni bayi anda empo no hospital kau undo ayarn. Anggana dua orang sem porto, iu corona time ini dua orang sem porto itu undo, apo, jana korau usah rana dress enggak, orang lo witi dah lada molda dress, sabar pok kamek kalle, apo beri dayi kundi kalle, apo koraya ayi dress agawa ni cete, apo agbi witi dah lada dress, dekaran patuh ni kadeka koraya illa, ada cedi patu orang ni cete, apo, ni arde rasa ni cuni, witi dah lada dress sumur jatni, orang kai munda ni dekak agawa ni cete, ni kum witi dah lada dekak agawa ni cete, anna kum jari ciri kaya tu, apo, awu trip ke answer, apo India atamaran ada ini mudi kalau rumah dia agawa ni cete. Di India berdaya yang kundo, undang-undang macam ni kan. Apa ni ke? Anjara ya, orang ada kerja yang, na, ini, nama orang ini jalan orang lagi le. Ini bawa angkara sama metode club kardina terbawa ini cerita. Apo, adilnya nama orang review undang orang orang terus hair lece ini dekana, orang itu picture kita kan apa? Yang dia sama kan, orang ini boleh enggan ini ikut. Nana ini cinta, bahasa enggan itu allah. Nama orang hair enggan ya, anu aduh, boleh kiri kulo. Orang ada kerja nama orang curun tak mudi le. Itu straightening, atau kalau orang mudi le, itu jalan ini terus bang ni ari kum. Ini, nana orang itu boleh lece lepas ari kum. Ini cara ini lendah itu kolam itu boleh. Ini untuk siapa ini? Jangan pergi bicara cuma hair cut, tadi kalau ni aku untuk bicara cuma cut tadi, terutama orang cut tadi kalau ini baru. Apa ini kemana nasi rendah baru? Malah tabar. Puri kalender tu aja boleh ni pak. Yang dah sih, yang dah nora, orang orang itu ulah.
ഇനി ഞാൻ ഇനി ബ്ലാക്ക് കളർ ഡൈ അടിക്കണോ? അപ്പൊ മുടി ഒന്നും കൂടി നശിച്ചോവില്ലേ? ഒന്നും കൂടി ഡ്രൈ ആവില്ലേ? പിന്നെ എന്റെ മുടി ഭയങ്കരമായിട്ട് മോശമായി പോകും. പിന്നെ വേണമെങ്കിൽ നമ്മുടെ ഈ ഡൈയും കാര്യങ്ങളൊക്കെ കെമിക്കലായിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പൊ മുടി ഇപ്പൊ നരച്ചിട്ടില്ല, പിന്നെ നരയെങ്ങാനും വരുമോ? അങ്ങനെയൊക്കെയുള്ള എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനും കാര്യങ്ങളും. പിന്നെ ഞാൻ തലയിലോട്ടൊന്നും ആക്കിയിട്ടില്ല. നിങ്ങൾ കണ്ടല്ലോ ഈ രണ്ട് മുടിയുടെ തുമ്പോശത്തും പിന്നെ ഈ മുടിയുടെ അറ്റമശത്തുമാണ് ചെയ്തേക്കണം മെയിനായിട്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്ക് അറിയില്ല. ഞാൻ ജസ്റ്റ് മുടി ഒരു ഹെയർ കട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ചെയ്യണം. അത് ചെയ്തിട്ട് ഒരു വിലയില്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് ബ്ലാക്ക് അടിക്കും. എനിക്കറിയില്ല, രാവിലെ പുറത്തു കൊണ്ടോണില്ലേ ഇത് വെച്ചിട്ട്. ഞാൻ അത് പോരാണ്ട് വീട്ടിൽ വിളിച്ചിട്ട് എൻ്റെ വീട്ടിലെ അമ്മയോടും അച്ഛനോടും അനിയത്തിനോടും എല്ലാവരും പറഞ്ഞ അവൾ ഓരോന്ന് കാണിച്ചു വെച്ചിട്ട് തലയിലൊക്കെ ഓരോ പ്രായങ്ങൾ അങ്ങനെ ഓരോ വീട്ടെ വിളിച്ചു പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് എല്ലാവരും എന്നെ കളിയാക്കണ ഞാൻ ഫോൺ വിളിച്ചിട്ട്. എനിക്കിനി കഴിയേല. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും ജസ്റ്റ് ഒന്ന് ഹെയർ കട്ട് ചെയ്യാം, പിന്നെ എന്നിട്ടും ശരിയായില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ബ്ലാക്ക് അടിക്കാം. എന്തെങ്കിലും ഒരു കെമിക്കൽ ഡൈ യൂസ് ചെയ്യാല്ലാണ്ട് വേറെ വഴിയില്ലല്ല. പിന്നെ ഹെന്ന യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ഡാർക്കാവും. അതല്ലാണ്ട് നമുക്ക് നീലയമരിയുടെ ഒരു ഇതില്ല നാച്ചുറലായിട്ടുള്ള അതൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പോലും എന്താ നമുക്ക് ഹെയർ വാഷ് നമ്മൾ ചെയ്ത് വരുമ്പോഴേക്കും എന്താ പറയുക ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഹെയറിൽ ചെയ്യല്ലേ. അപ്പോൾ ഒരുപാട് ഹെയർ പാക്കും ചെയ്യുമ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഹെയറിൻ്റെ ആ ഒരു ബ്ലീച്ച് ചെയ്തേക്കുന്ന ഹെയർ അല്ലേ. അപ്പോൾ ഇത് ആ ഒരു വൈറ്റ് കളറ് നമ്മൾ ബ്ലീച്ച് ചെയ്യുമ്പോൾ ഒരു കളർ ഉണ്ടാവില്ല, ഒരു ഗോൾഡൻ കളർ പോലത്തെ ആ ഒരു കളർ വരും. അപ്പോൾ എനിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. എന്തായാലും വെയിറ്റ് ചെയ്യുക. കട്ട് ചെയ്യാണ്ട് ഒരു മനസ്സിനൊരു വല്ലാത്ത ബുദ്ധിമുട്ട്. കാരണം ചിലർ പറയും രണ്ട് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്നാല് മാസം കൂടുമ്പോൾ മുടിയുടെ തുമ്പ് ഒരു ഇഞ്ച് അളവിലൊക്കെ വെട്ടിക്കൊടുക്കണം ആ മുടി വളരുമെന്ന്. പക്ഷെ എനിക്കവരോടൊന്നും വിശ്വാസമില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ മുടിയിൽ അറ്റം പിളരുന്ന പ്രശ്നം മുടിക്കായുള്ളവരൊക്കെ ചെയ്യുക, അങ്ങനെയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലാണ്ട് മുടി വളരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുടിയുടെ തുമ്പ് വെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ വെട്ടി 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 പിന്നെ എല്ലാ മുടിയും കൂടി ഇല്ലാണ്ടാവും രണ്ട് മാസം കൂടുമ്പോൾ. ചിലവർക്കൊന്നും അങ്ങനെ പെട്ടെന്ന് മുടി വളരില്ല, കുറേ മാസങ്ങൾ കൂടുമ്പോഴായിരിക്കും ഒരു ഇഞ്ചെങ്കിലും വളരണം. അപ്പം അങ്ങനെയുള്ളവർ രണ്ട് മാസം കൂടുമ്പോൾ ഒരു ഇഞ്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മുടി ഒട്ടും ഉണ്ടാവില്ല. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. ചിലവർക്കൊക്കെ പാരമ്പര്യമായിട്ട് നല്ല മുടിയുള്ള ആൾക്കാരാണെങ്കിൽ വെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വളരും. എനിക്കങ്ങനെ വളരും, അങ്ങനെ എനിക്കെന്താ വളരില്ലെന്നില്ല, വളരും. എങ്കിലും എന്താ പറയുക, നമ്മൾ ഇത്രയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വളർന്നാൽ പിന്നെ ഏത് കാലത്തേ വളരാനാണ്. എനിക്കെന്തോ ഒരു വല്ലാത്ത വിഷമം പോലെ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടൊക്കെ എന്താ പറയുക, ഒരു കസിൻ്റെ കല്യാണം ഉണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചതാണ് മുടിയൊക്കെ ഇങ്ങനെ പിന്നി കെട്ടിയിട്ട്, മണവാട്ടികളെ കണ്ടില്ലേ മുടി അറ്റം വരെ ഇങ്ങനെ പിന്നിയിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് മുല്ലപ്പോക വെക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിച്ചതാണ്. മുടി വെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെയൊന്നും വെട്ട് കെട്ടാൻ പറ്റില്ല, വേണമെങ്കിൽ പിന്നി കിട്ടണമെങ്കിൽ ഇത്ര ഉണ്ടാവും. ആ അപ്പം അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും കണ്ടല്ലോ ഇതെൻ്റെ ദുരാവസ്ഥ, എൻ്റെ ഹെയറിങ് ദുരാവസ്ഥ, കളർ ചെയ്തുള്ള ദുരാവസ്ഥയാണ് കാണാൻ. എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ആദ്യം ചെയ്തപ്പോൾ എന്തോ ഒരു ഇഷ്ടമൊക്കെ തോന്നിയായിരുന്നേ, പക്ഷെ എന്താണെന്നറിയില്ല. ഹെയറിൻ്റെ ടെക്സ്ചർ മാറിപ്പോയി സത്യം പറഞ്ഞാൽ, അതിനോട് ഡ്രൈ ആയിപ്പോയി. ഞാനിപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണത് തന്നെ ഒരു കുന്നോളം എണ്ണ, രണ്ട് ദിവസം ഞാൻ പറഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കണത്. ഇപ്പോൾ എത്രത്തോളം എണ്ണ നമുക്ക് തലയിൽ തേക്കാൻ വരും, അത്രത്തോളം എണ്ണ തേച്ച് കുറേ നേരം മസാജ് ചെയ്ത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തിട്ടൊക്കെയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എടുക്കുന്നത് തന്നെ. അല്ലാണ്ട് ഈ മുടി ഇങ്ങനെ ഇരിക്കില്ല കേട്ടോ. ഈ മുടി ഭയങ്കരമായിട്ട് നമ്മൾ ഈ കളർ ചെയ്ത മുടിയില്ലേ, ഭയങ്കരമായിട്ട് ഡ്രൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തീപ്പെട്ടെടുത്ത് ഒരു അരികത്ത് കൊണ്ടുപോയാൽ മതി, അപ്പം തന്നെ അത് കത്തി പിടിക്കും. അങ്ങനത്തെ ഡ്രൈ ആയിട്ടുള്ള ഹെയറാണ്. അപ്പം ഹെയർ കളർ ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാൻ ശ്രമിക്കുക. അവരോട് നമ്മുടെ ഇഷ്ടങ്ങൾ നമുക്ക് എങ്ങനെയാണ് താല്പര്യം അതൊക്കെ പറഞ്ഞു കൊടുക്കുക. പിന്നെ പൈസ ഇല്ലാത്തവർക്ക് വേറെ വഴിയില്ല, ഇപ്പം എന്നെപ്പോലെ പൈസ ഇല്ല ബ്യൂട്ടി പാർലറിൽ പോകാൻ, ഭയങ്കര പൈസ അല്ല എനിക്ക്. അപ്പോൾ അത് കാരണം മടിയുള്ള ആൾക്കാർ വീട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ബ്ലീച്ചിങ് പരിപാടി. ഇപ്പം ഞാനിത് എനിക്ക് തോന്നുന്നത് എനിക്ക് കറക്റ്റ് അറിയില്ല, രണ്ട് സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് സ്റ്റെപ്പിൽ മുടി ബ്ലീച്ച് ചെയ്യുകയാണ്, ഒരു ഗോൾഡൻ കളറായിരിക്കും ആദ്യം കിട്ടണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കളർ കൊടുക്കുന്നത്, ആ കളർ കൊടുക്കുമ്പോൾ ബ്രൗൺ കളർ കിട്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഫസ്റ്റ് സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ തന്നെ ഹെയറിൽ അത്രയും ഡാമേജ് വരില്ല, ഹെയർ അത്രയും ഡ്രൈ ആവില്ല. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു ബ്രൗൺ കളർ കൊടുത്തെങ്കിൽ പോലും ആ ഒരു കളർ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഹെയർ വാഷ് ചെയ്ത് ഹെയർ പാക്ക് യൂസ് ചെയ്ത് ഹെന്ന യൂസ് ചെയ്ത് നമ്മൾ ഷാംപൂ ചെയ്ത് അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഹെയർ ഫെയ്ഡായി പോകും, അത് മാഞ്ഞ് മാഞ്ഞ് പോകും. അപ്പോൾ ഈ ഒരു ബ്ലീച്ചിൻ്റെ അവശേഷിക്കില്ല. ഇതിപ്പോൾ ഒരു ബ്രൗൺ കളറില്ല, ഈ ബ്രൗൺ കളറ് ഒരു ചിലപ്പോൾ ഒരു മാസമോ രണ്ട് മാസമോ അത് ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും. നമ്മൾ ഷാംപൂവും ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണ പോലെ ഇരിക്കും, അത് മാഞ്ഞ് പോകും.
അത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത കളറില്ലേ ആ ഒരു ഗോൾഡൻ യെല്ലോ പോലത്തെ ആ ഒരു കളറായിരിക്കും വന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു കുറെ നാളും അങ്ങനെ തന്നെ നിൽക്കുമായിരിക്കും. ചിലപ്പോൾ എനിക്കറിയില്ല അത് എനിക്ക് അറുപ്പാകുമെന്ന് എനിക്കൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് അത് ഓർക്കുന്ന ടെൻഷൻ ഇതെങ്ങാനും മാഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ കളർ വന്നിട്ടുണ്ടെങ്കിൽ രാഹുലാണ് ഇവിടെ നിന്ന് ഓടിക്കും. രാഹുല ആ കളർ കണ്ടില്ല പാവം, അത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഓടിച്ചേ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യം കേട്ടോ. അതിൻ്റെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ട് മനസ്സിലിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനിയുള്ളൊരു വീഡിയോയിൽ നമുക്ക് എന്താ പറയുക ഒരു ഹെയർ കട്ട് ചെയ്ത് നോക്കാം. ഞാൻ ലെയർ കട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഹെയർ ഒരുപാട് കട്ട് ചെയ്ത് കളയേണ്ടി വരും. പിന്നെ ഈ ഒരു സംഭവം എനിക്കൊന്ന് ഇത്തിരി മെന വെപ്പിക്കണം അത്രേ ഉള്ളൂ. ഹെയർ കളർ ചെയ്തിട്ട് എന്താ ഒരു മെനയില്ലാത്ത പോലെ ഒരു ഇത്തിരി മെന വെപ്പിക്കണം. അപ്പോൾ അതാണ് ഒരു ലക്ഷ്യം. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ സ്വന്തമായിട്ട് തന്നെ തന്നെയാണ് ഹെയർ കട്ടൊക്കെ ചെയ്യണത്. അപ്പോൾ യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോസ് ഉണ്ടല്ലോ നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ഹെയർ കട്ട് ചെയ്യാം, വളരെ ഈസി ആയിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കിയിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഒരുപാട് പേര് കുറേ കമൻറ്റ് ചെയ്യാറുണ്ട്, ചേച്ചി ബോയ് കട്ട് ഇട്ട് മറ്റേത് അങ്ങനത്തെ കട്ടേയി ഇങ്ങനത്തെ കട്ടേയി എന്നൊക്കെ പറയും. മുടി വെട്ട് ചേച്ചി, ഷോർട്ടാക്കി ചേച്ചി, എനിക്ക് ലോങ് ഹെയർ ഇഷ്ടമല്ല. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായില്ലേ ഇപ്പം? ഇപ്പോൾ ഞാൻ എൻ്റെ മുടി വെട്ടും, അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവും. അപ്പോൾ ഹെയർ കട്ട് ചെയ്യണ വീഡിയോ ഉടനെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഹെയർ കളറിങ് രീതി കാര്യങ്ങളൊക്കെ എന്താ പറയുക ഇഷ്ടപ്പെടും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും എൻ്റെ ഒരു അനുഭവമൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്യുമ്പോൾ മാക്സിമം നന്നായിട്ട് ആലോചിച്ചും കണ്ടൊക്കെ ചെയ്യുക. നമ്മുടെ മുടി ഇപ്പോൾ എനിക്ക് ഇത്രയും മുടിയുണ്ട്, എന്താ പറയുക ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാലും എനിക്ക് സങ്കടം ഉണ്ടാവും, പക്ഷേ കുഴപ്പമില്ല വളരും. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആ കാര്യമൊക്കെ ഓർക്കുക. കാരണം എൻ്റെ ഇപ്പോൾ ഇത്ര ലെങ്ത് ഉള്ളത് കൊണ്ട് എനിക്ക് കട്ട് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പം ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയും ബാക്കിയുണ്ടാവും. ചിലവർക്കൊന്നും ഹെയർ ഇത്ര ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളൊരു കളർ കൊടുക്കുമ്പോൾ ആ കളർ കട്ട് ചെയ്ത് കളയുമ്പോൾ ചിലപ്പോൾ ഇവിടെ വരെ മുടിയുള്ള ആളാണെങ്കിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്യുമ്പോൾ അത് ഇത്ര ഉണ്ടാവുള്ളൂ. പിന്നെ ചുരുണ്ട മുടിയാണെങ്കിൽ കയറി കയറി ചിലപ്പോൾ മുട്ടടിച്ച പോലെ ഇരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചും കണ്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ ഒരു കാര്യങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് സംഭവം എന്നൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവർ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ആ ഒരു അപ്പോൾ നമ്മുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മളിടുന്ന ഇതേപോലെ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സോറി എന്താ പറയാൻ വന്നത്, അയ്യോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.